ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം വള്ളംകളി നാളെ പമ്പയാറ്റിൽ നടക്കും. 6 ചുണ്ടൻ വള്ളങ്ങൾ, 2 വെബ് ബി ഗ്രേഡ് വള്ളങ്ങൾ ഉൾപ്പെടെ 8 വള്ളങ്ങളാണ് ഇക്കുറി പങ്കെടുക്കുക. ചമ്പക്കുളം മൂലം വള്ളംകളിയോടെ കേരളത്തിലെ വള്ളംകളി കാലത്തിന് തുടക്കമാവുകയാണ്. ഓണക്കാലത്തിന്റെ വരവറിയിച്ചും ഓളപ്പരപ്പുകളെ ആർപ്പുവിളി മേളങ്ങളാൽ മുഖരിതമാക്കിയും കേരളത്തിന്റെ വള്ളംകളി മേളകൾക്ക് തുടക്കമിടുന്നത് കുട്ടനാട്ടിലെ ചമ്പക്കുളത്താണ്. മിഥുനമാസത്തിലെ മൂലനാളിൽ പമ്പാ നദിയുടെ കൈവഴിയായ ചമ്പക്കുളത്താറ്റിലാണ് സീസണിലെ ആദ്യത്തെ വള്ളംകളിയായ ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത്. മറ്റ് ജലമേളകളിൽ നിന്നും വ്യത്യസ്തമായി 400ഓളം വർഷം പഴക്കമുണ്ട് ചമ്പക്കുളം ജലമേളയ്ക്ക്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളുടെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് മൂലം വള്ളംകളി. നമ്മുടെ അമ്പലപ്പുഴയിലെ ചെമ്പലശ്ശേരി രാജാവിന്റെ ഭരണകാലം അദ്ദേഹത്തിന് ഒരു ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നിർമ്മിക്കുകയും ലക്ഷണമൊത്ത ഒരു വിഗ്രഹം, ശ്രീകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠയ്ക്ക് ആവശ്യമായി വരുമ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രിയെയും മറ്റു പരിവാരങ്ങളെയും വിളിച്ച് കൊട്ടാരത്തിൽ അറിയിപ്പ് കൊടുത്തു. ലക്ഷണമൊത്ത ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം നമുക്ക് ഈ നാട്ടിൽ അല്ലെങ്കിൽ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്ക് ആവശ്യമുണ്ടെന്നും അങ്ങനെ ലക്ഷണമൊത്ത ഒരു വിഗ്രഹം തേടി യാത്ര ചെയ്യുകയും അങ്ങനെ അവർ ആ വിഗ്രഹം കണ്ടെടുക്കുകയും ചെയ്തു. പിറ്റേന്നാൾ മൂലം നക്ഷത്രത്തിൽ ഈ വിഗ്രഹം മറ്റു വള്ളങ്ങളുടെ, എനിക്ക് തോന്നുന്നു അന്ന് 3 വള്ളങ്ങളൊക്കെ ആയിരിക്കാം, എന്തായാലും മറ്റു വള്ളങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രാങ്കണത്തിൽ എത്തിക്കുകയും. പമ്പയാറ്റിലെ ഓളപ്പരപ്പിൽ ഇക്കുറി തുഴയെറിയുന്നത് 6 ചുണ്ടൻ വള്ളങ്ങളാണ്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ നടുഭാഗം ചുണ്ടൻ ഇത്തവണ നടുഭാഗം ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്. ചമ്പക്കുളം, ആയാപറമ്പ് പാണ്ടി, സെന്റ് ജോർജ്, വലിയ ദിവാൻജി, ചെറുതന തുടങ്ങിയ വള്ളങ്ങളാണ് മത്സരിക്കുന്നത്. 3 ഹീറ്റ്സുകളിലായാണ് മത്സരം. രാജപ്രമുഖൻ ട്രോഫി നേടാൻ ദിവസങ്ങൾക്ക് മുൻപേ ക്ലബ്ബുകൾ പരിശീലനം തുടങ്ങി. നാളെ രാവിലെ 11:30 മഠത്തിൽ ക്ഷേത്രത്തിലും മാപ്പിളശ്ശേരി തറവാട്ടിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികാരികൾ നടത്തുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് ശേഷം 1:30 കളക്ടർ അലക്സ് വർഗീസ് പതാക ഉയർത്തും. മന്ത്രി പി പ്രസാദ് ജലമേള ഉദ്ഘാടനം ചെയ്യും. ജനം, ആലപ്പുഴ.